അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അബ്ദുള്ളയുടെ ഫോൺ ശബ്ദിച്ചു. ഷിഹാബാണ് സൗദിയിൽ നിന്ന്. അബ്ദുള്ളാക്ക, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. നാളെ ഞങ്ങൾ കൊല്ലപ്പെട്ടയാളുടെ പിതാവിനെ കണ്ടു സംസാരിക്കാൻ ഒന്നുകൂടെ പോകുന്നുണ്ട്. അവരുടെ നിലപാട് അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. അവർ മാപ്പ് നൽകിയാൽ ഹസീബിൻ്റെ വധശിക്ഷ ഒഴിവാകും, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഷിഹാബിൻ്റെ വാക്കുകൾ കേട്ട് അബ്ദുള്ളയുടെ ഇടനെഞ്ചൊന്ന് പിടഞ്ഞു. വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. എങ്കിലും ധൈര്യം സംഭരിച്ച് അബ്ദുള്ള പറഞ്ഞു, കുടുംബം മുഴുവൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പ്രാർത്ഥനയിലാണ് മോനെ. സുജൂദിൽ പോകുമ്പോൾ കണ്ണീര് കൊണ്ട് നനഞ്ഞു കുതിർന്ന സുബൈദാടെ മുസല്ല പടച്ചോൻ കാണാതിരിക്കില്ല മോനെ. മോൻ പോണം, അവരെ കാണണം. ഞങ്ങൾ ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കാം. അവർ കനിയും മോനെ, പടച്ചവൻ വലിയവനാണ്. തൻ്റെ നെഞ്ചത്തിട്ട് ഉറക്കിയ പൊന്നു മോനാണ് സൗദിയിൽ വധശിക്ഷ കാത്ത് കഴിയുന്നത്. കോടതി അവന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഇനി ഇളവ് കിട്ടണമെങ്കിൽ കൊല്ലപ്പെട്ട സ്വദേശി പൗരൻ്റെ രക്തബന്ധുക്കൾ ദിയാദനം സ്വീകരിച്ച് ഹസീബിന് മാപ്പ് നൽകണം. അല്ലാത്ത പക്ഷം എൻ്റെ പൊന്നു മോനെ, അബ്ദുള്ളാക്ക് അക്കാര്യം ആലോചിക്കാനുള്ള ധൈര്യം പോലും വന്നില്ല. ഹസീബ് എങ്ങനെ ഒരാളുടെ ജീവനെടുത്തു എന്ന് ഇനിയും തനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനുള്ള ധൈര്യം ഇല്ലാത്തവനാണ് അവൻ. വീട്ടിൽ താൻ കോഴിയെ അറുക്കുമ്പോൾ പോലും ആ പരിസരത്ത് ഹസീബ് ഉണ്ടാകില്ല. എന്നിട്ടും ഇനിയെല്ലാം പടച്ചവൻ്റെ കയ്യിൽ. സുബ്ഹി നമസ്കാരത്തിന് ഇനിയും സമയമുണ്ട്. പക്ഷേ അബ്ദുള്ള പള്ളിയിലേക്ക് പുറപ്പെട്ടു. അവിടെയാകുമ്പോൾ സുജൂദിൽ കരയാം. തൻ്റെ കണ്ണ് നിറഞ്ഞോയെന്ന് പാളി നോക്കാൻ പോലും ആരും വരില്ല. എല്ലാവരും ധൈര്യം നടിക്കുകയാണ്. എല്ലാവരും ഉള്ളിൽ വെടിമരുന്ന് കൊണ്ടു നടക്കുകയാണ്. അതെപ്പോഴും പൊട്ടാം. ഒരു തരി കനൽ മതി, ഒരു തേങ്ങിക്കരച്ചിൽ അത്ര മതി. അതോടെ തൻ്റെ വീട്ടിലെ അഗ്നിപർവ്വതം പൊട്ടും. താനായിട്ട് അതിന് വഴിയൊരുക്കുന്നില്ലെന്ന് കരുതിയാണ് അബ്ദുള്ള കൂടുതൽ സമയവും പള്ളിയിൽ ചിലവഴിക്കുന്നത്. പടച്ചോനെ, എന്തുണ്ടായാലും സഹിക്കാനുള്ള കരുത്ത് എൻ്റെ കുടുംബത്തിന് നൽകണേ നാഥ. അബ്ദുള്ള നടക്കുന്നതിനിടയിൽ തേങ്ങിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ജയിലിൻ്റെ സെല്ലിൽ ഖുർആൻ ഓതിക്കൊണ്ട് ഒറ്റയ്ക്കിരിക്കുകയാണ് ഹസീബ്. എംബസിയിൽ നിന്നും വെൽഫെയർ ഉദ്യോഗസ്ഥൻ ഇന്ന് ജയിലിൽ വന്നിരുന്നു. നാളെയാണ് നിർണായക ദിവസം. ഷിഹാബുക്ക അഹമ്മദിൻ്റെ പിതാവിനെ ഒന്നുകൂടി കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഹമ്മദ് അൽ ഖഹ്താനിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ തൻ്റെ വധശിക്ഷ റദ്ദാകും, ഇല്ലെങ്കിൽ. ആ നശിച്ച ദിവസം ഹസീബ് വീണ്ടും ഓർത്തു. 2010 ഫെബ്രുവരി മാസത്തിലായിരുന്നു ആ സംഭവം നടക്കുന്നത്. ബക്കാലയിലെ ഉച്ച കഴിഞ്ഞുള്ള ഷിഫ്റ്റ് സമയം കഴിഞ്ഞ് റൂമിൽ പോകാനായി ഹമീദ് വരാൻ ക്യാഷ് കൗണ്ടറിൽ കാത്തിരിക്കുകയായിരുന്നു ഹസീബ്. അസർ നമസ്കാര സമയം ആയതിനാൽ കടയിൽ തിരക്കേടില്ലാത്ത തിരക്കുണ്ട്. സലക്ക് മുമ്പ് ഹമീദ് വന്നാൽ ബാലൻസ് കാശ് ഏൽപ്പിച്ച് റൂമിൽ പോയി അടുത്ത ഷിഫ്റ്റ് വരെ ഉറങ്ങാം. അതിനിടയിലാണ് ഒരു പഴയ കാമറിക്കാർ ബക്കാലയുടെ മുന്നിൽ നിർത്തി ഹോണടിക്കുന്നത്. ഹസീബ് പുറത്തേക്ക് നോക്കി. തഹലിയയിലെ അഹമ്മദ് അൽ ഖഹ്താനിയാണ്. അയാൾ വന്നാൽ കാറിൽ പുറത്തിറങ്ങില്ല. സാധനങ്ങൾ കാറിനടുത്തേക്ക് കൊണ്ടുചെന്ന് കൊടുക്കണം. ഒഴിവുള്ളപ്പോഴൊക്കെ കൊണ്ടുകൊടുക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് കടയിൽ തിരക്കായിരുന്നു. ക്യാഷ് കൗണ്ടറിൽ നിന്നും പുറത്തേക്ക് പോകാൻ സാധിക്കില്ല. ഹമീദ് അയാളെ കൈകാട്ടി അകത്തേക്ക് വിളിച്ചു. അഹമ്മദ് വീണ്ടും ഹോണടിച്ചു. ഹസീബ് അയാളെ വീണ്ടും കടയുടെ അകത്തേക്ക് വിളിച്ചു. പിന്നെയും അയാൾ ഹോണടിച്ചു കൊണ്ടിരുന്നപ്പോൾ ഹസീബ് അത് അവഗണിച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നവരുടെ പൈസ വാങ്ങുന്ന തിരക്കിലായി. പെട്ടെന്നാണ് അഹമ്മദ് കാറിൽ നിന്നും ഒരു വടിയെടുത്ത് കോപാകുലനായി ബക്കാലയുടെ അകത്തേക്ക് കയറിയത്. ഹറാമി, നീ ഒരു അജ്നബിയല്ലേ? സൗദിയായ എന്നെ നീ അഭിമാനിക്കുന്നു എന്ന് അട്ടഹസിച്ചുകൊണ്ട് കയ്യിലിരുന്ന വടി കൊണ്ട് ഹസീബിനെ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അടിയായതിനാൽ ഹസീബിന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ആദ്യ അടി കൊണ്ടത് ചുമലിലാണ്. രണ്ടാമത്തെ അടിയിൽ നിന്നും ഹസീബ് ഒഴിഞ്ഞു മാറി. കൂടുതൽ കോപാകുലനായ അഹമ്മദ് വീണ്ടും വീണ്ടും വടി കൊണ്ട് ഹസീബിനെ അടിക്കുകയാണ്. കടയിൽ ഉണ്ടാവുന്നവരെല്ലാം പുറത്തേക്കോടി. പുറത്തേക്കുള്ള വഴിയുടെ ഭാഗത്താണ് അഹമ്മദ് നിന്നിരുന്നത്. അതിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനായി അഹമ്മദിനെ തള്ളിമാറ്റിക്കൊണ്ട് ഹസീബ് പുറത്തേക്കോടി. ആ തള്ളലിൽ നിലതെറ്റി അഹമ്മദ് പിന്നിലേക്ക് വീണു. അഹമ്മദ് വീണ ഉടൻ തന്നെ അയാൾ പുറത്തേക്ക് പോകാതിരിക്കാനായി ഹസീബ് ഷട്ടർ വലിച്ചിട്ട് പുറത്തുനിന്നും പൂട്ടി ഹമീദിനെ വിളിച്ചു. ഹമീദ് ഉടനെ തന്നെ സ്പോൺസറിനെ വിവരം അറിയിച്ചു. സ്പോൺസർ അറിയിച്ചതനുസരിച്ച് 15 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പോലീസ് സ്ഥലത്തെത്തി. ഒപ്പം സ്പോൺസറും എത്തി. അതുവരെ കടക്കകത്ത് നിന്ന് യാതൊരു ബഹളവും കേട്ടില്ല. പോലീസ് ഹസീബിൽ നിന്നും ഷട്ടറിന്റെ താക്കോൽ വാങ്ങി ബക്കാല തുറന്നു. പോലീസും സ്പോൺസറും ഉള്ളിലേക്ക് കടന്നു. അഹമ്മദ് അപ്പോഴും വീണുകിടക്കുകയായിരുന്നു. അടുത്തുപോയി നോക്കിയ സ്പോൺസറുടെ വായിൽ നിന്നും നിലവിളി പോലെ ആ ശബ്ദം പുറത്തേക്ക് വന്നു. യാ അല്ലാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് കേട്ട ഹമീദും തലയിൽ കൈവച്ചു. അഹമ്മദിനടുത്തേക്ക് പോകാൻ തുനിഞ്ഞ ഹസീബിനെ പോലീസ് തടഞ്ഞു. ഹസീബിന്റെ തള്ളലിൽ സമനില തെറ്റിയ അഹമ്മദ് പിന്നിലേക്ക് മറിഞ്ഞ് സാധനങ്ങൾ വെച്ചിരുന്ന റാക്കിൽ തലയിടിച്ച് താഴേക്ക് വീണുകയായിരുന്നു എന്നും
തലക്ക് പിന്നിൽ ഗുരുതരമായ പരിക്ക് പറ്റി ബോധമറ്റ് വീണ അഹമ്മദിനെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാത്തതുമൂലം രക്തം വാർന്നു മരിച്ചു എന്നും സ്പോൺസർ പറഞ്ഞു. ഹസീബിനെ തലകറങ്ങുന്നത് പോലെ തോന്നി. ജീവിക്കാനുള്ള അന്നം തേടി മരുഭൂമിയിലെത്തിയ താൻ കൊലപാതകിയായിരിക്കുന്നു. ഹസീബ് നിലത്തിരുന്ന് കാലുകൾക്കിടയിൽ തലവെച്ച് തേങ്ങിത്തേങ്ങി കരഞ്ഞു. കുറച്ചു സമയത്തിനു ശേഷം ഹസീബിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഹസീബ് അമിത ആവേശം കാണിച്ചുവെന്ന് ആരോപിച്ച് സ്പോൺസർ പിന്നീട് ഹസീബിനെ തിരിഞ്ഞു നോക്കിയില്ല. ഹമീദിനോ മറ്റുള്ളവർക്കോ തന്നെ പിന്നീട് പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ വന്ന് ഹസീബിനെ കാണാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ആരും ശ്രദ്ധിക്കാനില്ലാതെ 4 വർഷം ഹസീബ് ജയിലിൽ കിടന്നു. വിചാരണക്കൊടുവിൽ 2014 കോടതി ഹസീബിന് വധശിക്ഷ വിധിച്ചു. സൗദി പൗരനെ ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെ ആക്രമിക്കുകയും മാരകമായി പരിക്കേറ്റ അയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരമായി മരിക്കുന്നതുവരെ കടക്കുള്ളിൽ പൂട്ടിയിടുകയും ചെയ്ത ഹസീബിനെ കടുത്ത ശിക്ഷയ്ക്ക് അർഹനാണ് എന്നായിരുന്നു കോടതി വിലയിരുത്തിയിരുന്നത്. ഓഫീസിൽ പോകാനുള്ള തിരക്കിലായിരുന്നു ഷിഹാബ്. അപ്പോഴാണ് നാട്ടിൽ നിന്നും ബാപ്പാടെ ഫോൺ വരുന്നത്. മോനെ, ബാപ്പാടെ ഒരു പഴയ കൂട്ടുകാരൻ അബ്ദുള്ള എന്ന് വീട്ടിൽ വന്നിരുന്നു. അവൻ്റെ മോൻ സൗദിയിൽ ജയിലിലാണ്. കടുത്ത ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അവർ സാധുക്കളാണ് മോനെ. ആരും അവിടെ കാര്യങ്ങൾ ചെയ്യാനോ ഇല്ല. നീയൊന്ന് അബ്ദുള്ളയെ വിളിക്കണം. കാര്യങ്ങൾ തിരക്കി വേണ്ടത് ചെയ്തു കൊടുക്കണം. ഓഫീസിൽ നിന്ന് എത്തിയിട്ട് വൈകിട്ട് വിളിക്കാം ബാപ്പ, ഷിഹാബ് ഉറപ്പ് നൽകി ബാപ്പാക്ക്. സൗദിയിൽ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനാണ് ഷിഹാബ്. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ സാമൂഹിക പ്രവർത്തനമാണ് അധിക സമയവും. പണം കൈപ്പറ്റാതെ നന്മക്ക് വേണ്ടിയാണ് ഷിഹാബിൻ്റെ പ്രവർത്തനം എന്നതിനാൽ പ്രവാസി മലയാളികൾക്കിടയിൽ ഏറെ അറിയപ്പെടുന്നവനാണ് ഷിഹാബ്. വൈകിട്ട് ഓഫീസിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ഷിഹാബ് അബ്ദുള്ളയെ വിളിച്ചു. അബ്ദുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ധരിപ്പിച്ചു. വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞ ശേഷം വേണ്ടത് ചെയ്യാമെന്ന് ഷിഹാബ് അബ്ദുള്ളക്ക് ഉറപ്പ് നൽകി. പിറ്റേന്ന് തന്നെ ജയിൽ മേധാവിയിൽ നിന്നും അനുമതി ലഭ്യമാക്കി ഷിഹാബ് ഹസീബിനെ ജയിലിൽ സന്ദർശിച്ചു. ഷിഹാബ് കാണാനായി എത്തുമ്പോൾ ഹസീബ് നമസ്കാരത്തിലായിരുന്നു. നാട്ടിൽ നിന്നും അയച്ചു കൊടുത്ത ഫോട്ടോയിൽ നിന്നും ഹസീബ് വളരെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. താടി നീട്ടി വളർത്തി ക്ഷീണിച്ച ഒരു പേക്കോലമായി മാറിയിരിക്കുന്നു ഹസീബ്. ഷിഹാബ് ഹസീബിൽ നിന്നും വിവരങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഷിഹാബ് ഹസീബിനെ സമാധാനിപ്പിച്ചു. ഇപ്പോൾ വിധി വന്നിട്ട് 3 മാസം കഴിഞ്ഞിരിക്കുന്നു. വിധി പകർപ്പ് കിട്ടിയാലേ അപ്പീൽ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ സാധിക്കൂ. എന്തായാലും സമാധാനമായിരിക്കും ഹസീബ്. ഞാൻ പരമാവധി ശ്രമിക്കാം. ഗുരുതരമായ ശിക്ഷ വിധിച്ചിട്ടുള്ള കേസായതിനാൽ തനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ടെന്ന് ഷിഹാബിന് മനസ്സിലായി. നിയമം അറിയുന്നതും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരു സ്വദേശിയുടെ സഹായം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഷിഹാബ് സൗദിയിലെ തൻ്റെ സുഹൃത്തായ സ്വദേശി അഭിഭാഷകനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, കീഴ്ക്കോടതിയിൽ ഹസീബിൻ്റെ ഭാഗത്തുനിന്നും കാര്യങ്ങൾ ശരിയായി ധരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയും സമയം വൈകിയിട്ടില്ല. നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കാം. താങ്കൾ പോയി കീഴ്ക്കോടതിയുടെ വിധി പകർപ്പ് കൊണ്ടുവരൂ ഷിഹാബ്. അത് നോക്കിയാൽ മാത്രമാണ് വിധിക്കെതിരെ അപ്പീൽ കൊടുക്കാനുള്ള സമയപരിധി കഴിഞ്ഞോ എന്നറിയാൻ സാധിക്കുക. ഷിഹാബിൻ്റെ നിർബന്ധപ്രകാരം അഭിഭാഷകൻ ഷിഹാബിനൊപ്പം കോടതിയിൽ പോയി ജഡ്ജിയുടെ ചേംബറിൽ നിന്ന് വിധിയുടെ പകർപ്പ് കൈപ്പറ്റി. അതിൽ 30 ദിവസമായിരുന്നു അപ്പീൽ നൽകാൻ അനുവദിച്ചിരുന്ന സമയപരിധി. ആ സമയപരിധി കഴിഞ്ഞു പോയിരിക്കുന്നു. ഷിഹാബ് അപ്പീൽ നൽകാനുള്ള സമയപരിധി കഴിഞ്ഞിരിക്കുന്നു. അപ്പീൽ നൽകാത്തതിനാൽ കീഴ്ക്കോടതി വിധി പ്രാബല്യത്തിലായിരിക്കുന്നു. അതിനാൽ എന്ന് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് ഉറച്ചു പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ നീണ്ടുപോയേക്കാം. നീണ്ടുപോകാനാണ് സാധ്യത ഏറെയും. പക്ഷേ റിസ്ക് എടുക്കേണ്ട. അപ്പീൽ നൽകേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാം. നിങ്ങൾ നിങ്ങളുടെ എംബസിയിൽ പോയി വിവരം ധരിപ്പിക്കൂ. എന്നിട്ട് ശിക്ഷ നടപ്പാക്കാതിരിക്കാനുള്ള സ്റ്റേ വാങ്ങുകയാണ് കൂടുതൽ സുരക്ഷിതത്വം. ഷിഹാബ് ഉടനെ തന്നെ റിയാദിൽ എംബസി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. എംബസി വെൽഫെയർ ഉദ്യോഗസ്ഥർ അടിയന്തരമായി എത്തി ഹസീബിനെ പാർപ്പിച്ചിരുന്ന ജയിലിൽ എത്തി. ജയിൽ മേധാവിയായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് എംബസി സംഘം ഗവർണറെ സന്ദർശിച്ച് നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിക്ക് കീഴ്ക്കോടതി ശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകാനുള്ള അനുവാദവും, അപ്പീൽ നൽകുകയാണെങ്കിൽ അതിൻ്റെ വിധി വന്ന ശേഷം മാത്രമേ ശിക്ഷ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം അധികൃതർക്ക് നൽകി. അപ്പീൽ നൽകാൻ അനുവാദം കിട്ടിയതോടെ ഷിഹാബ് സ്വദേശി അഭിഭാഷകനുമായി വീണ്ടും ബന്ധപ്പെട്ടു. നന്നായി ഷിഹാബ്, അപ്പീൽ ഞാൻ തയ്യാറാക്കി തരാം. പക്ഷേ അനുകൂല വിധി കോടതിയിൽ നിന്നും ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. തെളിവുകൾ മുഴുവനും ഹസീബിനെതിരാണ്. എന്തായാലും നമുക്ക് ശ്രമിക്കാം. നിങ്ങൾ നാളെ വരൂ. പിറ്റേന്ന് സ്വദേശി അഭിഭാഷകൻ അപ്പീൽ നൽകാനായി ക്രിമിനൽ കോടതിയിലെ ചീഫ് ജസ്റ്റിസിന്റെ ചേംബറിൽ അപ്പീൽ സമർപ്പിച്ചു. ആഴ്ചകൾക്ക് ശേഷം ഹസീബിന്റെ അപ്പീൽ കോടതി വിചാരണക്കായി എടുത്തു. എന്നാൽ പരിക്കേറ്റ അഹമ്മദിനെ എന്തിന് കടയിൽ പൂട്ടിയിട്ടുവെന്ന ചോദ്യം മേൽക്കോടതിയിലും പ്രസക്തമായി. അഹമ്മദിന് പരിക്കേറ്റിരുന്നത് അറിഞ്ഞിരുന്നില്ല എന്ന ഹസീബിന്റെ നിലപാട് കോടതി നിരാകരിച്ചു.
ഹസീബിന് എതിരായുള്ള ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കീഴ്ക്കോടതി വിധിയിൽ ഇടപെടാൻ അപ്പീൽ കോടതി വിസമ്മതിക്കുകയും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. അന്ന് വൈകിട്ട് സ്വദേശി അഭിഭാഷകനായി ഇക്കാര്യം ഷിഹാബ് ചർച്ച ചെയ്തു. ഷിഹാബ് മേൽക്കോടതിയും ശിക്ഷ ശരിവെച്ചിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനി ഒരാൾക്ക് മാത്രമേ ഹസീബിന്റെ ശിക്ഷ ഒഴിവാക്കാനും ജീവൻ രക്ഷിക്കാനും സാധിക്കൂ. അത് മരണപ്പെട്ട അഹമ്മദ് അൽ ഖഹ്താനിയുടെ പിതാവാണ്. ഇനി നിങ്ങൾ സമയം കളയാതെ അദ്ദേഹത്തെ പോയി കാണൂ. അദ്ദേഹത്തിന് ക്രിമിനൽ നടപടി നിയമത്തിലെ സ്വകാര്യ അവകാശ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം, അതായത് ദിയാദാനം നൽകേണ്ടി വരും. ദിയാദാനം സ്വീകരിച്ച് അദ്ദേഹത്തിന് വധശിക്ഷ ഒഴിവാക്കണമെന്ന് നിലപാടെടുക്കാം. പക്ഷേ അക്കാര്യത്തിലും കൂടുതൽ ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. സൗദിയിലെ ചില കുടുംബങ്ങൾ വളരെ അഭിമാനികളാണ്. എത്ര പണം ലഭിച്ചാലും ചിലപ്പോൾ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്നില്ല. എന്തായാലും നിങ്ങൾ അഹമ്മദിന്റെ പിതാവിനെ പോയി കാണൂ. അദ്ദേഹത്തിന് മാത്രമേ ഇനി ഹസീബിനെ രക്ഷിക്കാൻ കഴിയൂ. പിറ്റേന്ന് ഷിഹാബും ഒരു എംബസി ഉദ്യോഗസ്ഥനും കൂടി അഹമ്മദിന്റെ പിതാവിനെ കാണാനായി പോയി. ആദ്യഘട്ടത്തിൽ അവരെ അയാൾ സ്വീകരിച്ചിരുത്തി. എന്നാൽ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയപ്പോൾ വൃദ്ധന്റെ മുഖം ചുവന്നു. നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ സ്വീകരിച്ചത് എന്റെ ആദ്യത്തെ മര്യാദ. എന്നാൽ നിങ്ങൾ വന്നത് എന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദിയായ ആ അജ്നബിക്ക് വേണ്ടി സംസാരിക്കാനാണ് എന്ന് അറിഞ്ഞിരുന്നില്ല. എന്റെ മകന്റെ ജീവന്റെ വിലയായ ആ ദിയാദനം എനിക്ക് ആവശ്യമില്ല. പണത്തിന് വേണ്ടി എന്റെ മകന്റെ ഘാതകന് മാപ്പ് കൊടുക്കാനും ഞാൻ തയ്യാറല്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, നിങ്ങൾക്ക് പോകാം, ദീർഘയം അയാൾ പറഞ്ഞു നിർത്തി. നിരാശനായ ഷിഹാബ് അവിടെ നിന്നും ഇറങ്ങി. ഇനി മുന്നിൽ വഴികളൊന്നും അവശേഷിക്കുന്നില്ല. കൃത്യത്തിന് ഇരയായ വ്യക്തിയുടെ രക്തബന്ധുക്കൾ മാപ്പ് നൽകുന്നില്ലെങ്കിൽ രാജകുടുംബാംഗങ്ങൾക്ക് പോലും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇനി ഹസീബിനെ എങ്ങനെ രക്ഷിക്കും? ഷിഹാബിന് ഒരെത്തവും പിടുത്തവും കിട്ടുന്നില്ല. അഹമ്മദിന്റെ പിതാവ് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കാര്യം ഷിഹാബ് ഹസീബിന്റെ പിതാവ് അബ്ദുള്ളയെ അറിയിച്ചു. ഒരു പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു അബ്ദുള്ളയുടെ മറുപടി. കൂടുതലായൊന്നും പറയാൻ ആ വൃദ്ധന് സാധിച്ചില്ല. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഷിഹാബ് വീണ്ടും അഭിഭാഷകനെ കണ്ടു. ഹസീബിന്റെ ശിക്ഷ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും മാർഗത്തിനായി ചർച്ച നടത്തി. ഷിഹാബ്, അഹമ്മദിന്റെ പിതാവിന്റെ ഭാഗത്തു നിന്ന് നീ ചിന്തിച്ചു നോക്കൂ. അയാൾ ആ നിലപാടെടുത്തതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ നിലപാടിൽ അയാൾ ഉറച്ചു നിൽക്കും. നമുക്കൊരു കാര്യം ഇവിടെ ചെയ്യാനുണ്ട്. അയാളെ കൊണ്ട് ഹസീബിന്റെ ഭാഗത്തു നിന്നോ ഹസീബിന്റെ ബാപ്പയുടെ ഭാഗത്തു നിന്നോ ചിന്തിപ്പിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ അയാളുടെ നിലപാടിൽ മാറ്റം വരൂ. അതെങ്ങനെയാവാമെന്ന് ചിന്തിക്കൂ. നമ്മുടെ മുന്നിൽ അധികം ദിവസങ്ങളില്ല, അഭിഭാഷകൻ പറഞ്ഞു. ആ വാക്കുകൾ ഷിഹാബിൽ ഒരു നേരിയ പ്രതീക്ഷയുണ്ടാക്കി. കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടില്ലെന്നും അവസാന നിമിഷം വരെ ഹസീബിന്റെ ജീവൻ രക്ഷിക്കാൻ താൻ ശ്രമിക്കുമെന്നും ഷിഹാബ് ഉറപ്പിച്ചു. അഹമ്മദിന്റെ പിതാവ് ഹസീബിന് മാപ്പ് നൽകാൻ ഉദ്ദേശമില്ലെന്ന് വ്യക്തമായതോടെ ശിക്ഷ നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങളുമായി അധികൃതർ മുന്നോട്ട് പോയി. തീയതി നിശ്ചയിച്ചു, ഹസീബിനെ അറിയിച്ചു. തന്റെ ജീവൻ ഇവിടെ തന്നെ ഒടുങ്ങുമെന്ന് ഹസീബിന് ഉറപ്പായി. ഹസീബിന്റെ ജീവൻ ഏതുവിധനെയും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷിഹാബ് സംഭവം നടന്ന ബക്കാല സന്ദർശിച്ചു. ഹമീദ് അപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഹമീദിനോട് ഷിഹാബ് വിവരങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. സത്യത്തിൽ ആ സംഭവം ഒരു കയ്യബദ്ധമായിരുന്നു. അഹമ്മദായിരുന്നു കാറിൽ നിന്നും ഓടി വന്ന് വടിയെടുത്ത് ഹസീബിനെ ആദ്യം ആക്രമിച്ചത്. ഹസീബ് അടികിട്ടാതിരിക്കാൻ വേണ്ടിയാണ് സ്വയരക്ഷയ്ക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കിയത്. ഹസീബ് തിരിച്ചൊരടി പോലും അടിച്ചിരുന്നില്ല. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഡോറിന് മുന്നിൽ നിന്നിരുന്ന അഹമ്മദിനെ തള്ളിയിരുന്നു. ആ തള്ളലിലാണ് അഹമ്മദ് തലയിടിച്ചു വീണത്. പോലീസിൽ വിവരം അറിയിച്ചെങ്കിലും പോലീസ് എത്തുന്നതിന് മുൻപേ അഹമ്മദ് രക്ഷപ്പെടാതിരിക്കാനുമാണ് ഹസീബ് കടയുടെ ഷട്ടർ താഴ്ത്തി പൂട്ടിയിട്ടത്, ഹമീദ് പറഞ്ഞു. ഈ വിവരങ്ങളൊക്കെ ഹമീദിനോട് ഹസീബ് പറഞ്ഞതല്ലേ? അത് ശരിയായിരിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. കുറ്റം ചെയ്ത എല്ലാവരും പിടിലാകുന്ന സമയത്ത് താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നല്ലേ പറയുക? ശരിയാണ്. പക്ഷേ സംഭവം നടക്കുന്ന സമയത്ത് ബക്കാലയിൽ ബംഗാളി സ്വദേശികൾ 4 പേരോളം ദൃസാക്ഷികളായി ഉണ്ടായിരുന്നു. അവരാണ് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് എന്നോട് പറഞ്ഞത്. പക്ഷേ അവർക്ക് നിയമ നടപടികൾ പേടിയായിരുന്നു. അതിനാൽ അവർ സംഭവ സ്ഥലത്ത് നിന്നും ഉടനെ തന്നെ പോയി കളഞ്ഞു. ഹമീദിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഷിഹാബിന്റെ മനസ്സിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ ഉണ്ടായി. ഹമീദ് സംഭവം നടക്കുന്ന സമയത്ത് ദൃക്സാക്ഷികളായിരുന്ന ആ 4 പേർ ഇപ്പോഴും ഇവിടെയുണ്ടോ? അവരിൽ 2 പേർ ഫൈനൽ എക്സിറ്റിൽ നാട്ടിലേക്ക് പോയി. 2 പേർ അന്ന് ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ തന്നെയാണ് തുടരുന്നത്. ബംഗാളികളാണ്. അവരുടെ ലേബർ ക്യാമ്പും ഇവിടെ അടുത്തു തന്നെയാണ്. ഹമീദ്, അവരെ എനിക്കൊന്ന് കാണാൻ സാധിക്കുമോ? അവരുമായി എനിക്കൊന്ന് സംസാരിക്കണം. ഹസീബിന്റെ കാര്യമായതിനാൽ ഞാൻ കൂടെ വരാം, അവരെ കാണിച്ചു തരാം. പക്ഷേ അവർ സഹായിക്കുമോ എന്ന് അറിയില്ല. ഷിഹാബ് ഹമീദിനെയും കൂട്ടി ലേബർ ക്യാമ്പിലെത്തി. സംഭവം നേരിട്ട് കണ്ടവരെ കണ്ടു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഹമീദ് പറഞ്ഞത് തന്നെയാണ് അവർക്കും പറയാനുണ്ടായിരുന്നത്. അഹമ്മദാണ് ഹസീബിനെ ആക്രമിച്ചതെന്നും ഹസീബ് ഒരിക്കലും തിരിച്ചാക്രമിച്ചിട്ടില്ലെന്നും ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചതെന്നും അവർ പറഞ്ഞു.
നിങ്ങൾ ഒരു ഉപകാരം കൂടി ചെയ്യണം. ഇക്കാര്യങ്ങൾ അഹമ്മദിൻ്റെ പിതാവിനോട് കൂടി ഒരിക്കൽ കൂടി പറയണം. ഞങ്ങളൊരിക്കൽ സംസാരിച്ചതാണ്, അന്ന് അദ്ദേഹം വഴങ്ങിയില്ല. അതിനാൽ ഹസീബിൻ്റെ ശിക്ഷ ഉടനെ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. സംഭവത്തിന് ദൃക്സാക്ഷികളായ നിങ്ങൾ നേരിൽ കണ്ട കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞാൽ ഒരു പക്ഷെ എന്തെങ്കിലും ഫലമുണ്ടായാലോ? ദയവായി നിങ്ങൾ എൻ്റെ കൂടെ വരണം. സാർ, ഞങ്ങളിവിടെ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യാൻ ബംഗ്ലാദേശിൽ നിന്നും വന്നതാണ്. കേസും കാര്യങ്ങളുമായി നടക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് സംഭവം നടന്ന ഉടൻ ഞങ്ങൾ ഇവിടെ നിന്നും പോലീസ് വരുന്നതിന് മുൻപായി ഓടിമാറിയത്. നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. ഈ കേസിൻ്റെ നിയമ നടപടികളൊക്കെ കഴിഞ്ഞു. ഇനി വിധി നടപ്പിലാക്കൽ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ നിങ്ങളെ കൊണ്ട് പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കല്ല, അഹമ്മദിൻ്റെ പിതാവിൻ്റെ അടുക്കലേക്കാണ്. അദ്ദേഹത്തോട് നിങ്ങൾ സത്യം മാത്രം പറഞ്ഞാൽ മതി. അതിലൂടെ രക്ഷപ്പെടുന്നത് ഒരു ജീവനാണ്. ഇല്ല സാർ, ഞങ്ങൾ വരില്ല. ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ ഒന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇനി ഇക്കാര്യം പറയാനായി നമ്മൾ തമ്മിൽ കാണുകയും വേണ്ട. ഷിഹാബ് ഏറെ നിർബന്ധിച്ചിട്ടും അവർ കൂടെ വരാൻ തയ്യാറായില്ല. ഒടുവിൽ നിരാശനായി ഷിഹാബ് തിരിച്ചു നടന്നു. ഒരു അവസാന ശ്രമം എന്ന നിലയിൽ അന്ന് ഷിഹാബ് ഒരിക്കൽ കൂടി അഹമ്മദിൻ്റെ പിതാവിനെ കാണുന്നതിനായി പോയി. പക്ഷേ അയാൾ ഷിഹാബിനെ കാണാനോ സംസാരിക്കാനോ തയ്യാറായില്ല. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതിൽ നിരാശനായി ഷിഹാബ് തിരിഞ്ഞു നടന്നു. വിധി നടപ്പിലാക്കുന്ന ദിവസമെത്തി. തലേന്ന് തന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഹസീബിന് ജയിൽ അധികൃതർ നൽകി. അന്ന് ഹസീബ് ഉറങ്ങിയില്ല. ഖുർആൻ പാരായണം ചെയ്തും നമസ്കരിച്ചും നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് 10 മണിയോടെ ഹസീബിനെ കൃത്യം നടപ്പിലാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. തളർന്നു പോയ ഹസീബിനെ രണ്ടുപേർ കൂടി താങ്ങിപ്പിടിച്ചാണ് കൃത്യസ്ഥലത്ത് എത്തിച്ചത്. വധശിക്ഷ നടപ്പിലാക്കുന്നത് കാണാനായി ആളുകൾ തടിച്ചുകൂടി. പോലീസുകാർ ആളുകളെ പിറകിലേക്ക് മാറ്റി നിർത്തി. മൃതദേഹം കൊണ്ടുപോകാനായി ആംബുലൻസ് തയ്യാറായി നിന്നു. ആരാച്ചാർ എത്തി. സമ്മർദ്ദം കൊണ്ട് അർദ്ധബോധാവസ്ഥയിലായ ഹസീബിൻ്റെ മുഖം കറുത്ത തുണി കൊണ്ട് മൂടി. പിന്നീട് മുട്ടുകുത്തി മുഖം മുന്നിലേക്ക് നീട്ടിയിരുത്തി. ആരാച്ചാർ വാൾ കയ്യിലെടുത്തു. ആളുകൾ അക്ഷമമായി നിന്നു. പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു ശബ്ദം ഉയർന്നു. നിർത്തൂ, അയാളുടെ ശിക്ഷ നടപ്പിലാക്കരുത്. ആൾക്കൂട്ടത്തിനിടെ നിന്നും പെട്ടെന്ന് ഒരാൾ മുന്നോട്ട് ഓടി വന്നു. അയാളുടെ ശിക്ഷ വിധി നടപ്പിലാക്കരുത്, ഞാൻ അയാളോട് ക്ഷമിച്ചിരിക്കുന്നു. കൊല്ലപ്പെട്ട അഹമ്മദിൻ്റെ പിതാവായിരുന്നു അത്. ശിക്ഷ കാണാനായി ആൾക്കൂട്ടത്തിനിടെ നിന്നിരുന്ന ഷിഹാബിനെ ഈ കാഴ്ച വിശ്വസിക്കാനായില്ല. എൻ്റെ മകനാണ് തെറ്റ് ചെയ്തത്. ഇയാൾ തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല. നിരപരാധിയായ ഒരാളെ ഞാൻ അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് തള്ളിവിട്ടാൽ എനിക്ക് ഇഹലോകത്തും പരലോകത്തും സ്വസ്ഥത ഉണ്ടാവില്ല. ഞാൻ അയാളോട് ക്ഷമിച്ചിരിക്കുന്നു. വിധി നടപ്പിലാക്കരുത്, അഹമ്മദിൻ്റെ പിതാവ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ശിക്ഷ നടപ്പിലാക്കുന്നത് നേരിട്ട് കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടം ഒരു നിമിഷം നിശബ്ദരായി. സെക്കൻഡുകൾ നീണ്ട നിശബ്ദത. നിശബ്ദതയ്ക്കിടയിൽ ആളുകൾക്കിടയിൽ നിന്നും രണ്ടു കൈകൾ മുകളിലേക്കുയർന്നു. ഷിഹാബിൻ്റെതായിരുന്നു ആ കൈകൾ. അടക്കാനാവാത്ത ആഹ്ലാദത്തോടെ പരിസരം മറന്നുകൊണ്ട് ഷിഹാബ് തൊണ്ടപൊട്ടുമുറുക്കത്തിൽ പറഞ്ഞു, അൽഹംദുലില്ലാ. തുടർന്ന് ആൾക്കൂട്ടം അത് ഏറ്റു പറഞ്ഞു. വൻ കരഘോഷത്തോടെയാണ് ജനക്കൂട്ടം അഹമ്മദിൻ്റെ പിതാവിനെ ആ പ്രഖ്യാപനത്തെ സ്വീകരിച്ചത്. തുടർന്ന് ഹസീബിനെ തുടർ നടപടികൾക്കായി ജയിലിലേക്ക് കൊണ്ടുപോയി. അഹമ്മദിൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൈകൾ പിടിച്ച് നന്ദി അറിയിച്ച ഷിഹാബിനോട് അഹമ്മദിൻ്റെ പിതാവ് പറഞ്ഞു, നിങ്ങൾ നന്ദി പറയേണ്ടത് എന്നോടല്ല, അവരോടാണ്. അവരാണ് എന്നോട് അവസാന മണിക്കൂറിൽ എല്ലാം പറഞ്ഞത്. അയാൾ പിന്നിലേക്ക് കൈ ചൂണ്ടി. അവിടെ പിന്നിലായി താൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച ആ രണ്ടു ബംഗാളികളുടെ ചിരിക്കുന്ന മുഖം ഷിഹാബ് കണ്ടു, ഒപ്പം ഹമീദിൻ്റെയും. ആഹ്ലാദവും സന്തോഷവും സഹിക്കാൻ വയ്യാതെ തേങ്ങിപ്പോയ ഷിഹാബ് നിരത്ത് മുട്ടുകുത്തി കൈകൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചു പറഞ്ഞു, അൽഹംദുലില്ല, എൻ്റെ ഈ സഹോദരങ്ങൾക്ക് നീ അർഹിക്കുന്ന പ്രതിഫലം നൽകണേ നാഥ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.